കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെത്തിയ അമിത്ഷായുടെ ഒരു വമ്പൻ പ്രഖ്യാപനം ഇപ്പോൾ തമിഴ്നാട്ടിൽ വലിയ ഒരു ചർച്ചയായി മാറിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് BJP യുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഒരു തമിഴിനെ കൊണ്ടുവരും എന്നുള്ളത് തന്നെയാണ്. ഇതോടുകൂടി തന്നെ ദ്രാവിഡ പാർട്ടികൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായം ഉയർന്നിരിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് തവണ പ്രധാനമന്ത്രി പദത്തിന് അർഹതയുണ്ടായിരുന്നു. പ്രധാനമന്ത്രി ആകാൻ ഒരു തമിഴിന് രണ്ട് തവണ അവസരമുണ്ടായിട്ടും അത് കളഞ്ഞു കുളിച്ചത് DMK ആണെന്നുകൂടി അമിത്ഷാ പറഞ്ഞു. അതോടുകൂടി തന്നെ അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു ഒരു തമിഴിനെ BJP പ്രധാനമന്ത്രിയാക്കുമെന്ന്. ഇതോടുകൂടി തന്നെയാണ് ദ്രാവിഡ പാർട്ടികൾ, കാരണം ഇതുവരെ ദ്രാവിഡ പാർട്ടികൾക്കൊന്നും ഇത്തരം ഒരു മുദ്രാവാക്യം തമിഴ്നാട്ടിൽ ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല, ഇല്ലെങ്കിൽ ജനങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. കാരണം തങ്ങളുടെ ഇടയിലുള്ള ഒരാൾ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിക്കുമെന്ന് DMK ADMK പറയാനുള്ള ഒരു ത്രാണിയില്ല. കാരണം അവർ ദേശീയ പാർട്ടി എന്നൊരു നിലയിലല്ല, അതുകൊണ്ട് തന്നെ അവർക്കത് പറയാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. അവിടെയാണ് അമിത്ഷാ ഇത്തരം ഒരു വാഗ്ദാനം ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചിരിക്കുന്നത്. ഏതായാലും ബൂത്ത് തല പ്രവർത്തകരുടെ യോഗം അഭിസംബോധന ചെയ്യുമ്പോഴാണ് അമിത്ഷാ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതുകൂടാതെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രസ്താവന, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 25 മണ്ഡലങ്ങളിൽ മത്സരിക്കും. 39 മണ്ഡലങ്ങളാണ് തമിഴ്നാട്ടിൽ ആകെയുള്ളത്, അതിൽ 25 മത്സരിക്കും. കഴിഞ്ഞ തവണ 5 മണ്ഡലങ്ങളിൽ മാത്രമാണ് BJP മത്സരിച്ചത്. ഏതായാലും 25 മണ്ഡലങ്ങളിൽ മത്സരിക്കും എന്ന് പറഞ്ഞത് ADMK ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം ആകെ 39 സീറ്റുകളിൽ സഖ്യകക്ഷിയായ BJP 25 മത്സരിക്കും എന്ന് പറയുമ്പോൾ ADMK ചെറുതായി കാണുന്നു എന്നൊരു തോന്നൽ അവർക്കുണ്ട്. അതിനെതിരെ ചില നേതാക്കന്മാരുടെ പ്രതികരണം വന്നു, പക്ഷേ ആ പ്രതികരണം ആ രീതിയിലല്ല. കാരണം ഒരു തമിഴിനെ പ്രധാനമന്ത്രിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തമിഴ്നാട്ടിൽ കളം നിറഞ്ഞ് BJP നിൽക്കുമ്പോൾ സ്വാഭാവികമായി ദ്രാവിഡ പാർട്ടികളെല്ലാം അങ്കലാപ്പിലാണ്. കാരണം ഇതൊരു വലിയ മുദ്രാവാക്യമാണ്, തമിഴ്നാട്ടിൽ ആരും ഇതുവരെ നൽകാത്തൊരു ഉറപ്പാണ് അമിത്ഷാ നൽകുന്നത്. ഇതോടുകൂടി മറ്റൊരു അഭ്യൂഹം കൂടി പുറത്തു വരുന്നു, നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ മത്സരിക്കും എന്ന്, മഹാബലിപുരത്ത് മത്സരിക്കുമെന്നൊക്കെയുള്ള വാർത്തകൾ നേരത്തെ ദേശീയ മാധ്യമങ്ങൾ വന്നിരുന്നെങ്കിൽ ആ വാർത്തയ്ക്ക് കൂടി ബലം പകരുന്നതാണ്. ഒന്നുകിൽ നരേന്ദ്രമോദി തമിഴ്നാട്ടിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തും, അതല്ലെങ്കിൽ ഭാവിയിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ഒരാൾ തന്നെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തും. ഏതായാലും അമിത്ഷാ വ്യക്തമാക്കിയ ഒരു തമിഴൻ പ്രധാനമന്ത്രിയാകും എന്ന് തന്നെ ഉറപ്പിക്കുന്നു ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഇന്ത്യ മലയാളം.